കൊല്ലം മുണ്ടക്കലിൽ കടലാക്രമണം. ഇന്നലെ നമ്മൾ അറിഞ്ഞു, ഇന്നലെ വലിയ കടലാക്രമണം, കള്ളക്കടൽ എന്ന പ്രതിഭാസത്തെ തുടർന്നാണെന്ന് പറയുന്നു. വലിയ കടലാക്രമണം തെക്കൻ കേരളത്തിൽ തൃശ്ശൂർ വരെ ഉണ്ടായിരുന്നു. അത് തടയാൻ കൊല്ലം മുണ്ടക്കലിൽ ആളുകൾ പ്രതിഷേധത്തിലാണ്. തടയാൻ സർക്കാർ നടപടി എടുക്കുന്നില്ല എന്നാണ് അവരുടെ ആരോപണം. റോഡ് ഉപരോധിച്ച് കഞ്ഞി വെച്ചവർ പ്രതിഷേധിച്ചു. കറക്റ്റ് 2 മാസമായി ഞങ്ങളിങ്ങനെ കയറി ഇറങ്ങുക. അപ്പോഴും നമുക്ക് MP പ്രേമചന്ദ്രൻ, ജില്ലാ കളക്ടർ, പിന്നെ മേയർ എല്ലാം വന്ന് കണ്ടിട്ട് പോയി. പിന്നെ ഫിഷറീസിന്റെ വില്ലേജ് ഓഫീസർ, ഫിഷറീസിൽ നിന്ന് ഇപ്പോഴത്തെ പുതിയ സാർ എല്ലാം വന്നു. ഇവരിതെല്ലാം കണ്ടപ്പം പറയുക, നിങ്ങൾ വീട് നോക്കിക്കോ, വീട് നോക്കിക്കോ, വീട് നോക്കാൻ പറഞ്ഞ് വീട് നോക്കി കിടക്കാടമില്ല. അതാ ഇന്നലെ മറിഞ്ഞ വീണ്. അന്ന് മുതൽ ഞങ്ങൾ കയറി ഇറങ്ങുക. ഇവിടെ ബാങ്ക് എല്ലാം ഓരോ അധികാരികളുടെ അടുത്ത് ചെല്ലുമ്പോഴും പറയും അത് പുലിമുട്ടടാ, ഇപ്പം പറ്റത്തില്ല, അതാണ് അത് അവരുടെ ബാധ. പക്ഷെ ഭവനം നഷ്ടപ്പെട്ട ഞങ്ങൾക്കാ. ഈ തീരദേശത്ത് കിടക്കുന്നവരാരും മനുഷ്യരല്ലേ? അപ്പൊ ഇവരെന്തുകൊണ്ട് 10 ലക്ഷം രൂപ എന്ന് അവർ വാഗ്ദാനം പറഞ്ഞിരിക്കുന്നത്? ആ 10 ലക്ഷം രൂപ കൊടുത്ത് എന്തുകൊണ്ട് അവരെ മാറ്റിയില്ല? അവർക്ക് പുലിമുട്ടടാൻ പറ്റുന്നില്ല. ഈ ഭാവി 10 ലക്ഷം രൂപ കൊണ്ട് 3 സെന്റ് സ്ഥലവും ഒരു വീടും വെക്കാൻ ഇന്നത്തെ കാലത്ത് പറ്റുമോ? അവരധികാരം പറയുന്നത് 10 ലക്ഷം രൂപയും തരത്തുള്ളൂ, തരത്തുമെങ്കിൽ അതെങ്കിലും തന്നെ ഈ ഭവനങ്ങൾ മാറ്റി. ഇന്നലെ വീണ വീടുകൾ കണ്ട. 7-8 മാസം കൊണ്ട് ഇങ്ങനെ കടൽ കയറുന്നുണ്ട്. പക്ഷെ ഇത്രയും രൂക്ഷമായത് ഇപ്പം 2-3 മാസം കൊണ്ടാണ്. അധികാരികളൊന്നും തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ചെറിയ MLA ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയിട്ട് പോലും ഇല്ല. MP വന്ന് പിന്നെ വില്ലേജ് ഓഫീസിൽ നിന്ന് വന്ന് കളക്ടർ വന്ന് ഇവരെല്ലാം വന്ന് കണ്ടതല്ലാതെ ഒരു ഫോം വഴിയും ഇല്ല. കൗസർ ഉണ്ട് നമുക്കൊപ്പം. കൗസർ, ഈ കള്ളക്കടൽ എന്ന പ്രതിഭാസം കൊണ്ട് ഇന്നലെ അല്പം രൂക്ഷമായി. പക്ഷേ ഈ നാടിന്റെ പ്രശ്നം കുറെ നാളുകളായി ഉള്ളതാണ്. അവർ നിരന്തരം പരാതിപ്പെട്ടുകൊണ്ടേ ഇരിക്കുകയാണെന്ന് പറയുന്നു. അപ്പോ അതുകൊണ്ട് തന്നെ പ്രതിഷേധത്തിന് മൂർച്ച കൂടും. അതെ അബ്ജോദ്, ഈ കള്ളക്കടൽ പ്രതിഭാസം ഇന്നലെയാണ് ഉണ്ടായത്. പക്ഷെ അതിനു മുമ്പ് ഏകദേശം 3 മാസം മുതൽ തന്നെ ഈ മുണ്ടക്കൽ, ഈ താന്നി, ഈ തീര മേഖലയിലൊക്കെ കടൽക്ഷോഭം രൂക്ഷമായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. നാട്ടുകാർ രാവിലെ 7 മണിക്ക് തുടങ്ങിയ റോഡ് ഉപരോധമാണ്. ബീച്ചിലേക്കുള്ള പ്രധാനപ്പെട്ട റോഡാണ്. മത്സ്യത്തൊഴിലാളികൾ അടങ്ങുന്ന നാട്ടുകാർ, തീരപ്രദേശവാസികൾ ഈ റോഡിൽ കസേര ഇട്ട് ഇരുന്നു കൊണ്ട് ഉപരോധിക്കുന്നത്. റോഡിലേക്കുള്ള റോഡ് വഴിയുള്ള ഗതാഗതം പൂർണ്ണമായിട്ടും വിച്ഛേദിച്ചിട്ടുണ്ട്. വഴിതിരിച്ചു വിടുകയാണ് വാഹനങ്ങൾ. ഇപ്പോൾ പന്തൽ കെട്ടി ആളുകൾ ഇവിടെ തമ്പടിച്ചിരുന്ന് പ്രതിഷേധിക്കുകയാണ്. രാവിലെ 7 മണി മുതൽ തുടങ്ങിയ പ്രതിഷേധമാണ്. പ്രധാനമായിട്ടും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള മത്സ്യത്തൊഴിലാളികളാണ് ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നത്. അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ നഷ്ടപരിഹാരം സർക്കാർ വകുപ്പുകളൊക്കെ പറയുന്നുണ്ട്, 10 ലക്ഷം രൂപ പറയുന്നുണ്ട്. പക്ഷേ ആ 10 ലക്ഷം രൂപ ഇവർക്ക് ആർക്കും കിട്ടിയിട്ടില്ല. പലരെയും മാറ്റിപ്പാർപ്പിക്കുമെന്ന് പറയുന്നു. പക്ഷേ എവിടെ പോയി താമസിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പ് ലഭിക്കുന്നില്ല. മാത്രമല്ല, ഈ കൊല്ലം മേഖലയിൽ ഈ കടൽക്ഷോഭം രൂക്ഷമാകുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം, ഇതിന് തൊട്ടപ്പുറത്ത് പുലിമുട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. 2-3 സ്ഥലത്ത് പുലിമുട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. ആ പുലിമുട്ട് അവിടെ സ്ഥാപിച്ചതോടുകൂടി ഈ മുണ്ടക്കൽ ഭാഗത്തേക്ക് കടൽ ഈ ഇരച്ചു കയറുന്ന ഒരു സാഹചര്യമുണ്ട്. ഏകദേശം 1.5 കിലോമീറ്റർ ദൂരത്തോളം കടൽ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ ഒരു ക്ലബ് ഉണ്ടായിരുന്നു, അംഗനവാടി ഉണ്ടായിരുന്നു, 100 കണക്കിന് വീടുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയോടുകൂടി തന്നെ 100 കണക്കിന് വീടുകളാണ് ഈ കടലിലേക്ക് നിലം പൊത്തിയത്. ഇതിനൊക്കെ ഒരു അടിയന്തരമായിട്ടുള്ള ഒരു പരിഹാരം, ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കാണണം. ഒന്നുകിൽ ഇവിടെ പുലിമുട്ട് സ്ഥാപിക്കണം, അല്ലെങ്കിൽ കടൽ ഭിത്തി അടക്കമുള്ളവ സ്ഥാപിച്ച് ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇനി എന്താണ് നിങ്ങളുടെ തീരുമാനം? ഈ പ്രദേശത്തിൽ നിന്ന് പിന്മാറാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ? ഇല്ല. കാര്യം ഇവിടെ ഈ നാട്ടുകാർ പറയുന്നത്, നാട്ടുകാർക്കൊപ്പം നമ്മൾ നിന്ന് പ്രവർത്തിക്കുന്നതെന്ന് വെച്ചാൽ, ഇവിടെ ഒത്തിരി വീടുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആ വീട്ടുകാർക്ക് വീടുകൾ തിരിച്ചു കിട്ടണം. കൊടുക്കാന്ന് പറഞ്ഞ പൈസ അവർക്ക് കൊടുക്കണം. അത് ഫണ്ടില്ല, ഫണ്ടില്ല എന്ന് പറഞ്ഞ അത് അങ്ങോട്ട് ഇങ്ങോട്ടിട്ട് നടത്തി കോലപ്പെടുത്തുന്നു. പിന്നെ ഈ കടൽ സുരക്ഷിത ഈ ഞങ്ങൾക്ക് മുട്ടിട്ട് കിട്ടണം. ബാക്കിയുള്ള ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കാനുള്ള സംരക്ഷണം വേണം. ഈ 10 ലക്ഷം രൂപ കൊണ്ട് ആരും പോകാനും ഉദ്ദേശിക്കുന്നതില്ല. അല്ലല്ല, 10 ലക്ഷം മേടിച്ച് പോയാലേ ആത്മഹത്യ ചെയ്യുക. ഞങ്ങളുടെ സഹോദരങ്ങളിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ട് കടക്കാരായിട്ട്. അതുകൊണ്ട് 3 സെന്റ് സ്ഥലവും 15 ലക്ഷം രൂപയും തന്നാൽ ഞങ്ങൾ പോകും. ഇതാണ് ഈ നാട്ടുകാരുടെ ആവശ്യം, മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം. നഷ്ടപരിഹാരം അടക്കം വർദ്ധിപ്പിക്കണം, പുനരധിവാസ കേന്ദ്രങ്ങൾ അടക്കം ഒരുക്കണമെന്നാണ്. പക്ഷേ ഈ കടൽക്ഷോഭം ഉണ്ടായതിൽ പിന്നെ ഇവിടെ വൈദ്യുതി ഇല്ല, കുടിവെള്ളമില്ല, കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. അങ്ങനെ അതിരൂക്ഷമാണ് ഇവരുടെ ജീവിത സാഹചര്യം. ഇപ്പോൾ ഈ സമരത്തിന്, ഈ നാട്ടുകാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ, കോൺഗ്രസ് നേതാക്കളും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്താണ് ഇവരുടെ ഒരു ആവശ്യം കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത്? ന്യായമായ ആവശ്യമാണ്. കുറേ നാളുകളായി ഇവിടെ ഇങ്ങനെ വെടിക്കുന്നിൽ കടൽ കയറുന്നു. നിരവധി തവണ അവർ അധികാരികളും മന്ത്രിമാരോടും MLA മാരോടും
മേയറോട് എല്ലാവരോടും പറയുന്നു, അവർ കൺമുന്നിൽ വീടുകൾ എടുത്തുകൊണ്ട് പോവുക. ഇന്നലെ വൈകിട്ട് ഞങ്ങൾ ഇവിടെ വരുമ്പം വീട് എടുത്തുകൊണ്ടിരിക്കുന്നു, തൊട്ട് പറയും ഞങ്ങൾ പോയതിന് പറയാം വീണ്ടും തന്റെ വീട്. അത്രയും പോയിട്ടും ഇവരോടൊരു കരുണ കാണിക്കുന്നില്ല. ഇവിടുത്തെ എം എൽ എ പറഞ്ഞ ഡയലോഗ് ഒന്നും അതൊക്കെ അവർ തന്നെ പറയട്ടെ. ഭയങ്കര സർക്കാർ ഈ പാവങ്ങളോട് കാണിക്കുന്ന അനീതിയാണ്. വീട് പോയവർ കൊണ്ട് നിവേദനം കൊടുത്തു, നിവേദനം കൊടുത്തപ്പോൾ അവരോട് പറഞ്ഞു അവർക്ക് വീട് വെക്കാനുള്ള സംഗതി ചെയ്തുതരാം. അവസാനം പറയാം ഫണ്ടില്ല ഫണ്ടില്ല എന്ന് തെക്ക് ഉടക്ക് നടത്തിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഇവരുടെ പേരൊക്കെ മാറ്റി എഴുതും, എന്നിട്ട് വളരെ പ്രയാസപ്പെടുത്തി ഈ പാവങ്ങളെ. ഇതാണ് നാട്ടുകാരും ജനപ്രതിനിധികളും നേതാക്കന്മാരും ഒക്കെ പറയുന്നത്. പല വിധത്തിൽ പല തവണ അധികാരികൾക്ക് മുന്നിൽ ഇവരുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ചതാണ് എം എൽ എ. അറിയാത്തതല്ല അധികാരികൾക്ക് അവരുടെ പ്രശ്നം. വാസ്തവത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി സംരക്ഷിക്കാൻ രാജ്യത്തിന്റെ അതിർത്തിയിൽ എത്രയോ കോടിക്കണക്കിന് രൂപ ഈ രാജ്യം ചെലവഴിക്കുന്നുണ്ട്, നമ്മുടെ സംവിധാനങ്ങൾ ചെലവഴിക്കുന്നുണ്ട്. അത് പക്ഷേ അയൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കുവെക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ്. വാസ്തവത്തിൽ മറ്റൊരു അതിർത്തി കൂടിയാണ് രാജ്യത്തിന്റെ ഈ തീരദേശം എന്ന് പറയുന്നത്. ആ അതിർത്തിയിലെ മനുഷ്യർക്ക് ഒരു പരിഗണനയും ഇല്ല. ആ പരിഗണനയില്ലായ്മയ്ക്കെതിരെയാണ് അവരുടെ പ്രതിഷേധം. തികച്ചും ന്യായമായ പ്രതിഷേധമാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തി.